ഹലോ, ഇന്ന് നമുക്ക് കാടമുട്ട വറുത്തരച്ച കറിയുടെ റെസിപ്പി നോക്കാം. ഇതിലേക്കുള്ള സാധനങ്ങൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് ചേർക്കാം. പച്ചമുളക്, സവോള, തക്കാളി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഉരുളക്കിഴങ്ങ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ കൂടി ചേർക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരെ വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെക്കാം. തേങ്ങ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു തേങ്ങ റോസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മസാലയാണ് ഇവിടെ പറയുന്നത്. അത് മൊത്തം നമ്മൾ എടുക്കുന്നില്ല. ചൂടായ പാനിലേക്ക് ആദ്യം കുറച്ച് മല്ലി ചേർക്കാം. വെളുത്തുള്ളി, ചെറിയുള്ളി, വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പെരിഞ്ജീരകം, കുരുമുളക്, പട്ട, കറിവേപ്പില ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം ചേർക്കാം. പകുതി ജീരകമാണ് ഇപ്പോൾ ചേർക്കുന്നത്. ബാക്കി നമ്മൾ തേങ്ങയ്ക്ക് ഏകദേശം റോസ്റ്റായി വരുമ്പോഴാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർക്കാം. ഇതിപ്പോൾ ഒരു തേങ്ങയുണ്ട്, വലിയൊരു തേങ്ങ. ആദ്യം ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒന്ന് കളറ് മാറി വരുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവണം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി വെച്ചിട്ടുള്ള ജീരകം ചേർക്കുക. ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർക്കുക. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ അരച്ചെടുക്കാം. ആദ്യം വെള്ളം ചേർക്കാണ്ട് അരച്ച് പിന്നെ വെള്ളം കുറച്ച് ചേർത്ത് നന്നായിട്ട് ഇത് അരച്ചെടുക്കണം. ഇനി നേരത്തെ റെഡിയാക്കിയിരിക്കുന്ന മസാലയിലേക്ക് അതൊന്ന് തിളച്ച് വരുമ്പോൾ ഈ വറുത്തരച്ച മസാല ചേർക്കുക. ഒരു 3/4 കപ്പോളം വറുത്തരച്ച മസാലയാണ് ഇപ്പോൾ ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർക്കുക. ഇതൊരു 10-15 മിനിറ്റ് ഇനി നന്നായിട്ട് തിളക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് ഒരു 15 മിനിറ്റ് ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ട ആഡ് ചെയ്യാം. ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു സ്പൂണ് ഗരം മസാലയും കൂടി ചേർക്കാണ്. ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്തു. ഈ കറിയിലേക്ക് ഒരു കഷ്ണം വെള്ളം ചേർക്കാം. മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റും കൂടി തിളക്കട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് വറുത്തിടാം. വറവിന് വേണ്ടി ആദ്യം കുറച്ച് നെയ്യ് ഒഴിക്കുക പാനിലേക്ക്. കടുക് പൊട്ടിച്ച് ചെറിയുള്ളി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് നമ്മുടെ കറിയിലേക്ക് ചേർത്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയാവും. അപ്പോൾ വറുത്തരച്ച കാടമുട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയാം. അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും ബൈ.